गौतम अदानी इलय सहोद विजय अदानी अभी मूत सहोद विनोद अदानी अब भार्य भार्य सहोद जोली विदेश राज्य षेर कंपनिया कड़लास कंपनी विदेश पच्चीस पण मत अदानी एक्सचेज निक्षेपर कंपनी नमें नाड़ आपत् अपमान विदेश पच्ची प्रधानमंत्री अरवोड़कूड़ा प्रवर्ती इंट राष्ट्रपति और विमान प्रधानमंत्री सच्चा विमान रूप विलमी विमान वाग्च पक्षे मैं प्रधानमंत्री यात्रा गौतम अदानी स्वकारी विमान राहुल गांधी प्रधानमंत्री चोदच अत्र प्रावश्यम अदानी विमान यात्री इंट विमानी अरों राज्य अच्छुवो आरचो अदानी अवे निर्ती है अद मोटा निकील जवाहरलाल नेहरु कल इंट प्रधानमंत्री आ लोकतेवाल नज्य पत्रकारे അങ്ങോട്ട് യാത്ര തിരിക്കുമ്പോൾ ഒരു പത്രസമ്മേളനം വിമാനത്തിൽ തിരിച്ച് യാത്ര പൂർത്തിയാക്കി മടങ്ങി വരുമ്പോൾ വിമാനത്തിനകത്ത് മറ്റൊരു പത്രസമ്മേളനം അങ്ങ് ഇന്നുവരെ ഒരു പത്രക്കാരനെയും വിദേശത്ത് കൊണ്ടുപോയിട്ടില്ല ഒരു പത്രസമ്മേളനം അങ്ങ് നടത്തിയിട്ടില്ല പോകുമ്പോഴില്ല വരുമ്പോഴില്ല വിമാനത്തിൽ പത്രക്കാരനെ കയറ്റിയിട്ടില്ല അതുകൊണ്ട് എന്തൊക്കെയാണ് അങ്ങ് ജനങ്ങളിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നത് മാത്രമല്ല നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ആയ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അതിന്റെ കോടാനുകോടി രൂപ അദാനിയുടെ അക്കൗണ്ടിലേക്ക് ആരാണ് മാറ്റിയത് നമ്മുടെ ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ബാങ്കുകൾ ദേശസാൽക്കരിച്ചു ആ ദേശസാൽക്കരിച്ച ബാങ്കുകളെ ഓരോന്നോരോന്നായി മർജ് ചെയ്തു അമാൽഗമേറ്റ് ചെയ്തു ആ ചെയ്തിന്റെ ഏറ്റവും വലിയ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിന്റെ കോടാനുകോടി രൂപ ആരാണ് ഈ അദാനിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുത്തത് പ്രധാനമന്ത്രി അറിയാതെയാണോ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത് അതിനുശേഷം സമ്മേളനം കഴിഞ്ഞ അദ്ദേഹം ലണ്ടനിലേക്ക് പോയി ലണ്ടനിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഒരു സംവാദം നടത്തി വിദ്യാർത്ഥികളുമായിട്ട് സ്പോണ്ടേനിയസ് ക്വസ്റ്റ്യൻ സ്പോണ്ടേനിയസ് ആൻസർ ആ ആൻസറുകളും ചോദ്യങ്ങളും കണ്ടാൽ അറിയാം രാഹുൽ ഗാന്ധി ഒരു എൻസൈക്ലോപീഡിയ ഒരു വിശ്വവിജ്ഞാനകോശമാണ് ഭൂമിയിലെ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട് റെഡിമെയ്ഡ് ചോദിച്ചാൽ ഉടൻ അവിടെ വെച്ച് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് പ്രധാനമന്ത്രിയെ കുറിച്ച് ഗവർണറിനെ കുറിച്ച് രൂക്ഷമായ വിമർശനം നടത്തി രാഹുൽ പ്രധാനമന്ത്രിക്കെതിരെ അതുകഴിഞ്ഞ് ഗവർണറിനെതിരെ കേസ് സുപ്രീം കോടതിയിൽ വന്നു സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞു നരേന്ദ്രമോദി എന്നാൽ ഇന്ത്യയല്ല കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അവരെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹമല്ല ആർക്കും ഏത് പൗരനും ലോകത്തെവിടെയും പോയി ഇന്ത്യയുടെ ഗവൺമെന്റിനെ വിമർശിക്കാം പ്രധാനമന്ത്രി വിമർശിക്കാം അത് ദേശവിരുദ്ധമല്ല രാജ്യദ്രോഹമല്ല എന്നിട്ടും ലണ്ടൻ പ്രസംഗത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞ ഒരു സെഷനിൽ പോലും സ്പീക്കർ സഭ പിരിച്ചുവിട്ടു നാല് മന്ത്രിമാർ പാർലമെന്റിൽ ബഹളം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തി ആ വിമർശനം നടത്തി രാഹുൽ ഗാന്ധി മടങ്ങി വന്നു സ്പീക്കർക്ക് രേഖാമൂലം എഴുതി കൊടുത്തു പ്രസംഗത്തിന് മറുപടി പറയാൻ അനുവദിക്കണം സ്പീക്കർ അനുവദിച്ചില്ല മാത്രമല്ല സ്പീക്കർ നേരെ പോയി കണ്ടു ഒരു പാർലമെന്റ് അംഗമായി തന്റെ പ്രിവിലേജ് ആണ് താൻ ഇല്ലാത്ത സമയത്ത് പാർലമെന്റിൽ നാല് മന്ത്രിമാർ തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചു മറുപടി പറയണം അവസരം കൊടുത്തില്ല മാത്രമല്ല പാർലമെന്റിലെ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ബിജെപിക്കാരുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ച സ്പീക്കർ പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം അത് രേഖയിൽ നിന്ന് പരിപൂർണമായി നീക്കം ചെയ്തു രേഖയിൽ രാഹുലിന്റെ പ്രസംഗമില്ല ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വീണ്ടും
പുറത്താഞ്ഞടിക്കാൻ ആരംഭിച്ചു, ശക്തമായി പ്രതികരിക്കാൻ ആരംഭിച്ചു. ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളുമായി നരേന്ദ്രമോദിയെ മുൾമുനയിൽ നിർത്തി. ഇനി ഇയാളെ ഇങ്ങനെ വിട്ടാൽ ബി ജെ പിക്ക് രക്ഷയില്ല, നരേന്ദ്രമോദിയെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് മനസ്സിലാക്കി. അങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരെ പുതിയ ആയുധമായി രംഗത്ത് വന്നു. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ കോളാറിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ഒറേഷൻ ഈസ് ആൻ ആർട്ട്, പ്രസംഗം ഒരു കലയാണ്. ആ കലയിൽ പലപ്പോഴും പലരും പ്രസംഗിക്കുമ്പോൾ ആലങ്കാരികത കടന്നുകൂടും, പ്രസംഗം മനോഹരമാക്കാൻ വേണ്ടി. അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് 3 വ്യക്തികളെ കുറിച്ചാണ്. ഒന്ന് നീരവ് മോദി, അയാൾ നമ്മുടെ രാജ്യത്ത് 7,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയവനാണ്. ലുക്ക് ഔട്ട് നോട്ടീസ് കേന്ദ്രം പുറപ്പെടുവിച്ചു, വിമാനത്താവളങ്ങൾ മൊത്തം ലുക്ക് ഔട്ട് നോട്ടീസ്. 7,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ നീരവ് മോദി വിമാനത്താവളങ്ങൾ ലുക്ക് ഔട്ട് നോട്ടീസ് ഇരിക്കുമ്പോൾ ഗവൺമെന്റ് അറിയാതാണോ ഇന്ത്യ വിട്ട് പുറത്തുപോയി ലണ്ടനിൽ താമസമാക്കിയത്. 2 മോദിയുടെ പേര് ലളിത് മോദി. IPL ക്രിക്കറ്റിലൂടെ 10,000 കോടി തട്ടി ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു ഗവൺമെന്റ് കിട്ടിയാൽ പിടിക്കാൻ. പക്ഷേ അയാളും ഇന്ത്യയുടെ എയർപോർട്ടിൽ നിന്ന് നേരെ ലണ്ടനിൽ പോയി. 3 മോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, LIC കോടാനുകോടി രൂപ ഈ പറയപ്പെടുന്ന അദാനിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണം കൊടുത്തവൻ. അപ്പൊ ഈ മോഡിമാരുടെ എല്ലാം, ഈ കള്ളന്മാരുടെ എല്ലാം അവസാനം മോഡി എങ്ങനെയാ വരുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. കർണാടകത്തിലെ കോളാറിൽ നടത്തുന്ന പ്രസംഗം ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കേണ്ട കർണാടകത്തിലല്ലേ, ജൂറിസ്ഡിക്ഷനിലെ കേസിന്. ആ ജൂറിസ്ഡിക്ഷനൊക്കെ വിട്ട് നേരെ കേസ് പോയത് ഗുജറാത്തിലെ സൂറത്തിലാണ്. സൂറത്തിൽ കേസ് കൊടുത്തത് പ്രാണേഷ് മോഡി എന്ന ഒരു മോഡിയാണ്. ഇവിടെന്താ കേസിന് ആധാരം? പിന്നോക്ക ജാതിക്കാരായ മോഡി അപമാനിച്ചു എന്നാണ് വിഷയം. പ്രാണേഷ് മോഡി പറയുന്നു, ഞാൻ പിന്നോക്ക ജാതിക്കാരനല്ല, മോഡിയിൽ മുന്നോക്കമാണ് ഞാൻ, ഞാനൊരിക്കലും പിന്നോക്കക്കാരായിട്ടുമില്ല. പ്രാണേഷ് മോഡി കൊടുത്ത കേസ് ഗുജറാത്തിൽ സൂറത്തിൽ അദ്ദേഹം തന്നെ കേസ് സ്റ്റേ ചെയ്തു, കേസിന്റെ നടപടിക്രമങ്ങൾ നിർത്തിവെച്ചു. പിന്നീട് RSS-കാരനായ ഒരു മനുഷ്യട്ട് സൂറത്തിൽ ചാർജ് എടുക്കുന്നവരെ കാത്തിരുന്നു, സ്റ്റേ വെക്കേറ്റ് ചെയ്തു, അതിന്റെ ട്രയൽ ആരംഭിച്ചു. ആ ട്രയൽ ആരംഭിച്ച അവസാനം ശ്രീ രാഹുൽ ഗാന്ധിയെ 2 കൺവിക്ട് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നു. മാത്രമല്ല ആ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ അപ്പീൽ കൊടുക്കാൻ 30 സമയം അനുവദിച്ചു. നിങ്ങൾക്കറിയാം ഡിഫർമേഷൻ കേസ് കേരളത്തിൽ ഇഷ്ടംപോലുണ്ട്. എനിക്കെതിരെ 2 അതിലൊരു കേസ് നമ്മുടെ RSS-ന്റെ നേതാവ് ശശികല ടീച്ചറും ഞാനുമായി നടത്തിയ ഒരു സംവാദം. അവരെനിക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ്, ഡിഫർമേഷൻ കേസ്, ചേർത്തല കോടതിയിൽ ഇപ്പോഴും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 ഒരു കേസ് ശോഭാ സുരേന്ദ്രൻ BJP നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ അവരും ഞാനുമായി ഏറ്റുമുട്ടി. അവരെനിക്കെതിരെ ഡിഫർമേഷൻ കേസ് കൊടുത്തു, അത് പാലക്കാട് കോടതിയിലാണ്. ഈ കോടതിയിൽ ഞാൻ പോകാതിരുന്നാൽ എക്സ്പാർട്ടി വിധി വന്നാൽ എന്നെ കൺവിക്ട് ചെയ്യുന്ന ചിലപ്പോൾ 1 രൂപയായിരിക്കും. കാരണം മേലാൽ ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കൺവിക്ഷൻ വന്നാൽ 1 രൂപ ഒരു പെനാൽറ്റി ആയിരിക്കും. പക്ഷേ ഡിഫർമേഷൻ കേസിലെ പരമാവധി ശിക്ഷയാണ് 2. ഇതൊരു സാധാരണ പ്രസംഗം നടത്തിയതിന് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിരിക്കുന്ന പരമാവധി ശിക്ഷയാണ് 2. 2 ശിക്ഷിച്ചാൽ ആ ശിക്ഷ ഒന്നുകിൽ റദ്ദു ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പെറ്റീഷൻ കോഷ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ 6 പിന്നെ മത്സരിക്കാനാവില്ല. അപ്പൊ ഈ ശിക്ഷ തുടർന്നാൽ 2024 രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിൽക്കാനാവില്ല, 2029 നിൽക്കാനാവില്ല, 2034 വരെ പാർലമെന്റ് അംഗത്വത്തിന് അദ്ദേഹം മാറി നിൽക്കണം. അപ്പീല് കൊടുത്തു. അപ്പീലിന്റെ വിധി വരുന്നതിന് മുമ്പ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദു ചെയ്തു. റദ്ദു ചെയ്ത് അന്ന് രാത്രിയിൽ വീടൊഴിയാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം വീടൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മാതാവായ സോണിയാഗാന്ധി താമസിക്കുന്ന നമ്പർ 10 ജന്മത്തിലേക്ക് മാറി തുക്ലക് റോഡിൽ നിന്ന്. ഈ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിയോട് വീടൊഴിയാൻ പറഞ്ഞു. എത്രയോ നേതാക്കന്മാർ MP സ്ഥാനം നഷ്ടപ്പെട്ടിട്ടവിടെ കഴിയുന്നു. ഒരു പ്രതിസന്ധിയിലാണ്. ഒരു പാർലമെന്റ് അംഗത്വം റദ്ദു ചെയ്ത നടപടിക്ക് അപ്പീൽ കൊടുത്തു ഗുജറാത്ത് ഹൈക്കോടതി. ആ ഹൈക്കോടതിയും അപ്പീൽ തള്ളിക്കളഞ്ഞു. ഇവിടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രാഹുൽ ഗാന്ധിക്ക് 2 കൺവിക്ഷൻ കൊടുത്തു.
അയാൾക്ക് പ്രമോഷൻ കൊടുത്ത് ജഡ്ജിയാക്കി മാറ്റി. സുപ്രീം കോടതിയിൽ പരാതി ചെന്നു, സുപ്രീം കോടതി അയാളുടെ ജഡ്ജി സ്ഥാനം ക്യാൻസൽ ചെയ്തു. കാര്യം ഇത്തരം ആളുകളെ ജഡ്ജിമാരാക്കി പ്രൊമോട്ട് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് രണ്ടു വർഷം ശിക്ഷ കൊടുത്ത ആളിന് മജിസ്ട്രേറ്റിന് ഉടൻ പ്രൊമോഷൻ, ജഡ്ജിയായി. അപ്പോ ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് പാർട്ടിയിൽ സ്ഥാനമില്ല, എം പി സ്ഥാനമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ പ്രധാനമന്ത്രി അമേരിക്കൻ പര്യടനം നടത്തി, അത് കഴിഞ്ഞ് മടങ്ങി വന്നു. നേരെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മധ്യപ്രദേശിലാണ് പോയത്. കഴിഞ്ഞ 65 ദിവസമായി ഒരു സംസ്ഥാനം നിന്ന് കത്തുകയാണ്, മണിപ്പൂർ. അവിടെ നിന്ന് കത്താനുള്ള കാരണം എന്താ? അവിടുത്തെ പട്ടികജാതിയിൽപ്പെട്ട മെയ്ത്തി എന്ന് പറയുന്ന സമൂഹം, അത് ആർ എസ് എസുകാരാണ് മുഴുവൻ, അവർ പട്ടിക വർഗക്കാരാകണം എന്നാവശ്യപ്പെട്ട് കോടതിക്കൊരു പരാതി കൊടുത്തു. കോടതി ആ പരാതി സംസ്ഥാന ഗവൺമെന്റ് അയച്ചു കൊടുത്തു. മെയ്ത്തി വർഗം ആവശ്യപ്പെടുന്ന പട്ടികവർഗത്തിലോട്ടുള്ള മാറ്റം ചെയ്യപ്പെടലിന് അവർ യോഗ്യരാണോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് കൊടുത്തത്. പക്ഷെ പിറ്റേന്ന് കലാപം ആരംഭിച്ചു. ആദ്യത്തെ 36 മണിക്കൂറിനുള്ളിൽ 251 പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ ചാമ്പലായി. 200 ഗ്രാമങ്ങൾ തീ വെച്ച് നശിപ്പിച്ചു. 10,000 അഭയാർത്ഥികൾ, 6,000 പേർ അന്യനാടുകളിലേക്ക് പലായനം ചെയ്തു. 4,000 തോക്കുകൾ പോലീസിനെ ആക്രമിച്ച് പിടിച്ചെടുത്തു. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ കേഴുന്നു, ആ പിടിച്ചെടുത്ത 4,000 തോക്കുകൾ തിരിച്ചുകൊണ്ടു കൊടുക്കാൻ ഇത്ര ദിവസം അനുവദിച്ചിരിക്കുന്നു. ഒരു കേസ് കൊടുക്കില്ല, തിരിച്ചുകൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ മണിപ്പൂർ നിന്ന് കത്തുകയാണ്. ഓരോ ദിവസവും നിരപരാധികളായ കുക്കി ക്രിസ്ത്യാനികളെ കൊല്ലുന്നു. അവർ വിദേശികളാണെന്ന് പ്രചരിപ്പിക്കുന്നു. വനാന്തരങ്ങളിലും വനത്തിന്റെ ഓരങ്ങളിലും കൃഷി ചെയ്ത് ജീവിക്കുന്നവരുടെ ജോലി മയക്കുമരുന്ന് നിർമ്മാണവും കച്ചവടമാണെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നു, അവരുടെ പണം പിടിച്ചെടുക്കുന്നു, അവരെ നാടുകടത്തുന്നു. ഒരു നാട്ടിൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നഷ്ടപ്പെട്ടാൽ, ക്രമസമാധാനം തകർന്നാൽ, ആ സംസ്ഥാനത്ത് ആർട്ടിക്കിൾ 356 അനുസരിച്ച് രാഷ്ട്രപതി ബന്ധം ഏർപ്പെടുത്താം. ഈ നിമിഷം വരെ പ്രധാനമന്ത്രി ഒറ്റ അക്ഷരം വേണ്ടിയിട്ടില്ല. ബീരേൻ സിംഗ് അനങ്ങുന്നില്ല. ക്രിസ്ത്യാനികളുടെയും അവരുടെ ദേവാലയങ്ങളും ആർ എസ് എസുകാരായ മെയ്ത്തുകൾ കത്തി നശിപ്പിച്ചിട്ട് ആളുകളെ വെടിവെച്ചു കൊന്നിട്ട് തോക്കുകൾ പിടിച്ചെടുത്ത് മനുഷ്യരെ അവിടുത്തെ സിറ്റിസൺ വെടിവെച്ചു കൊന്നിട്ട് മുഖ്യമന്ത്രി അറിയുന്നില്ല, മുഖ്യമന്ത്രി അനങ്ങുന്നില്ല, പ്രധാനമന്ത്രി പ്രതികരിക്കുന്നില്ല. പണ്ട് മൊറാർജി ദേശായി ഇന്ത്യ ഭരിക്കുമ്പോൾ ബെൽച്ചി എന്ന് പറയുന്ന ബീഹാറിലെ ഗ്രാമത്തിൽ ഹരിജനങ്ങളെ ചുട്ടുകൊന്നു. ഇന്ദിരാഗാന്ധി അവിടേക്ക് പോയി. ഒരു പാലം തകർന്നു വീണു ഒഴുക്കിൽ, അക്കരെ എത്താൻ മാർഗമില്ല. അവസാനം ഇന്ദിരാഗാന്ധി അവരോട് ആവശ്യപ്പെട്ടു ഒരു വലിയ ആനയെ കൊണ്ടുവരാൻ. ആനയെ കൊണ്ടുവന്നു, ആനപ്പുറത്ത് കയറി, ആന കുറെ ഒഴുക്കിൽപ്പെട്ടു പോയി. എന്നാലും ആന വിദഗ്ധമായി ഇന്ദിരയെ അക്കരെ എത്തിച്ചു. ബെൽച്ചിയിലെ ഗ്രാമത്തിൽ അന്നത്തെ ഗവൺമെന്റ് ചുട്ടുകരിച്ച ആളുകളെ പോയി കണ്ട് അവരെ സ്വാന്തനപ്പെടുത്തി ഇന്ദിരാഗാന്ധി. ബെൽച്ചി സംഭവം നമുക്ക് മറക്കാനാവില്ല. അതുപോലെ ഇന്ന് ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്തൊരു നാടാണ് ഈ പറയപ്പെടുന്ന മണിപ്പൂർ. അവിടെ സ്വന്തം ജീവൻ തണവൽ ഗണിച്ചുകൊണ്ട് അദ്ദേഹമാണ് അവിടെ പോയത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹത്തോടൊപ്പം തീരാൻ നമ്മുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി വേണുഗോപാലും കൂടെ പോയി. അവിടെ നിങ്ങൾക്കറിയാം, അദ്ദേഹം വിമാനമിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്തി, മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. ആളുകൾ വന്നു പറഞ്ഞു മുന്നോട്ട് വിട്ടേ പറ്റൂ. രാഷ്ട്രീയത്തിന് അതീതമായ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടായി. ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി. അദ്ദേഹത്തെ കാണാൻ ചെന്നു, സങ്കടങ്ങളും പരാതികളും ആവരാതികളും പറഞ്ഞു. അവസാനം ഹെലികോപ്റ്റർ കയറി ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അക്രമത്തിന്റെ, കൊലപാതകത്തിന്റെ രാഷ്ട്രീയത്തിന് ബദലായി സ്നേഹത്തിന്റെ കട തുറന്ന് രാഹുൽ ഗാന്ധി മടങ്ങി വന്നു. നമ്മൾ ആലോചിക്കണം, ഒരു സംസ്ഥാനം മുഴുവൻ കത്തി എരിഞ്ഞിട്ട് മിണ്ടാത്ത മുഖ്യമന്ത്രി അടുത്ത വിവാദത്തിൽ തിരികൊളുത്തി മധ്യപ്രദേശിൽ നിന്ന്. അതാണ് നിങ്ങൾക്കറിയാം ഏകീകൃതമായ സിവിൽ കോഡ്, കോമൺ സിവിൽ കോഡ്. നമ്മുടെ രാജ്യത്ത് എത്രയോ ജാതികളുണ്ട്, എത്രയോ മതങ്ങളുണ്ട്, എത്രയോ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഞാൻ മെനഞ്ഞാന്ന് മംഗലാപുരത്തെ ഒരു ജാതകം കൊടുപ്പിന് പോയി. നമ്മുടെ സേവാദലിന്റെ കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഓം കൃഷ്ണയുടെ മകന്റെ
അവിടെ ചെല്ലുമ്പോൾ കുറെ അധികം ആളുകൾ തലപ്പാക്കെട്ട് കെട്ടിരിക്കുന്ന ചില ചട്ടമ്പിമാരെ പോലെ തലയിൽ കെട്ടൊക്കെ കിട്ടിയിട്ടാണ് യാദവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. പാക്ക് മുറിച്ച് പാക്ക് അടർത്തിയെടുത്ത് ഓരോരുത്തർ കൊടുക്കും. ഞാൻ ചോദിച്ചു, ഇത് ഞങ്ങളുടെ ജാതിയുടെ ആചാരമാണെന്നാണ് ഉമ്മുഷ പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഭാഷകളുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ത്യയുടെ ഭരണഘടന അനുവദിച്ചുവെന്നാണ് ആർട്ടിക്കിൾ 25. അപ്സര മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടിച്ചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ, കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498524060650.